മലയാളത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, ട്രാഫിക്. ആ സിനിമയിൽ സിറ്റി പോലീസ് കമ്മീഷണറും അതുപോലെ തന്നെ ഒരു ഹോസ്പിറ്റലിൻ്റെ സിഇഒയും തമ്മിലുള്ളൊരു സംഭാഷണമുണ്ട്, ഒരു ഫോൺ സംഭാഷണമാണ്. ഫോൺ സംഭാഷണത്തിൽ ഈ സിഇഒ പോലീസ് കമ്മീഷണറോട് പറയുന്ന ഒരു വാചകം വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വാചകമായിട്ട് തോന്നി. നിങ്ങളുടെ ഒരൊറ്റ യെസ് അത് ഒരു ചരിത്രമാകും. നിങ്ങളിന്ന് യെസ് പറയുകയാണെങ്കിൽ ഇതൊരു ചരിത്രമായിട്ട് മാറും. പറഞ്ഞില്ലെങ്കിൽ എല്ലായ്പ്പോഴും പോലെ ഒരു സാധാരണ ദിവസമായിട്ട് കടന്നു പോകും. ഈ ചിന്ത മനസ്സിലേക്ക് വന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ്. സത്യത്തിൽ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ ഒരു യെസ് ആണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഗബ്രിയേൽ മാലാഖയുടെ മുമ്പിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകളിൽ ക്രിസ്തുമസ് ആരംഭിക്കുകയാണ്. സത്യത്തിൽ പരിശുദ്ധ അമ്മ അന്ന് പറഞ്ഞ ആ ഒരു യെസ് അത് പരിശുദ്ധമ്മയുടെ ജീവിതത്തിൽ ഉടനീളം അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കാലിത്തൊഴുത്തിലും കാനായിലും കാൽവരിയിലൊക്കെ നമ്മൾ കണ്ടുമുട്ടുന്ന പരിശുദ്ധമ്മ താൻ അന്ന് പറഞ്ഞ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന യെസ് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ പരിശുദ്ധമ്മയുടെ ഈ യെസ് പറഞ്ഞ് ചരിത്രമാക്കിയ ക്രിസ്തുമസ് അത് നമ്മുടെ ജീവിതത്തിലേക്കും സ്വീകരിക്കാം. ദൈവത്തിൻ്റെ മുന്നിൽ ദൈവിക ചിന്തകളോട് ദൈവിക തീരുമാനങ്ങളോടൊക്കെ യെസ് പറയാനായിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പരിശ്രമിക്കാം.